നമസ്കാരം. മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കാത്തിരിപ്പുകൾക്കും പ്രതീക്ഷകൾക്കും ഒക്കെ മങ്ങലേൽപ്പിച്ച് ജോയിയുടെ മൃതദേഹം ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കാണാതായി 46 മണിക്കൂറുകൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ജോയിക്കുണ്ടായ ദുരന്തത്തിന്റെ വിങ്ങലിലാണ് ഉറ്റവരും ഉടയവരും. ഒരു ദിവസം നമുക്കും അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിക്കാം അമ്മേ എന്ന ജോയിയുടെ വാക്കുകൾ ഇപ്പോഴും ആ അമ്മയുടെ കാതിൽ മുഴങ്ങുകയാണ്. അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നം ബാക്കി നിൽക്കവെയാണ് മരണം അപ്രതീക്ഷിതമായി ജോയിയെ കവർന്നെടുത്തത്. കാറ്റൊന്ന് ശക്തിയായി വീശിയാൽ പറന്നു പോകാവുന്ന മേൽക്കൂര, മഴ കടുക്കുകയാണെങ്കിൽ ഇടിഞ്ഞു വീഴാവുന്ന ചുമരുകൾ, ഇതാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ജീവൻ നഷ്ടമായ മാരായമുട്ടം വടകര മലഞ്ചരവ് വീട്ടിൽ ജോയിയുടെയും അമ്മ മെൽഹിയുടെയും വീട്. പിതാവ് നേശമണി 10 വർഷം മുൻപാണ് മരിച്ചത്. അന്നു മുതൽ അമ്മയും മകനും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. മഴ കനക്കുമ്പോൾ കാറ്റ് വീശുമ്പോൾ ഒക്കെ അമ്മയോട് ജോയി പറയും, ഒരു ദിവസം നമുക്കും അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിക്കാം. മണൽ വാരൽ തൊഴിലാളിയായിരുന്നു ജോയി. സർക്കാർ മണൽ വാരൽ നിരോധിച്ചതോടെ ജീവിക്കാൻ ആക്രിബറുകൾ തൊഴിലാക്കി. ആൾക്കാർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കിയെടുത്തുകൊണ്ട് ജോയി നടക്കുന്നത് നാട്ടുകാർക്ക് മറക്കാനാകില്ല. വീട്ടിലേക്കുള്ള വഴി കഴിഞ്ഞ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നു. അതിനുശേഷം വഴുക്കലുള്ള കീഴ്ക്കാന്തൂക്കായ പാറ നിറഞ്ഞ വഴിയിലൂടെ 1 കിലോമീറ്ററോളം നടന്നാണ് ജോയിയുടെയും അമ്മയുടെയും യാത്ര. ജോയിയുടെ സഹോദര ഭാര്യ ശിവറാണി അർബുദം ബാധിച്ച് മരിച്ചിട്ട് ഇന്നലെ 30 ദിവസമായി. ആക്രിയിൽ നിന്ന് വരുമാനം ഇല്ലാതായതോടെയാണ് ഒരു സുഹൃത്ത് വഴി റെയിൽവേ സ്റ്റേഷനിൽ മാലിന്യം നീക്കാൻ എത്തിയത്. ദിവസം 1500 രൂപയായിരുന്നു കൂലി. അങ്ങനെ എത്തവെയായിരുന്നു ദുരന്തം ജോയിയെ കവർന്നെടുത്തത്. എന്തായാലും 2 ദിവസം പുരോഗമിച്ച ആ ഒരു തിരച്ചിലിലൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു ബന്ധുക്കൾക്കൊക്കെ. ജോയിയുടെ നീന്തലിൻ്റെ ആ ഒരു കഴിവ്, അതിൽ ബന്ധുക്കളും ഉറ്റവരും പരിചയക്കാരും ഒക്കെ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നതാണ്. തീർച്ചയായിട്ടും ജോയി നീന്തി കയറി രക്ഷപ്പെട്ടിട്ടുണ്ടാകാം എന്നതടക്കമുള്ള പ്രതീക്ഷകളൊക്കെ പങ്കുവച്ചതാണ് ഉറ്റവരും ഉടയവരും. പക്ഷേ പ്രതീക്ഷകൾക്ക് എല്ലാം മങ്ങലേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ജോയിക്കുണ്ടായ ഈ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും ഒക്കെ വളരെയധികം വേദനയോടെ ആയിരിക്കുകയാണ്. ജോയിയുടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടന്ന ചില ദൃശ്യങ്ങൾ കാണാം. ഇത് രണ്ടാണ്.
ഒരു വശത്ത് നമുക്ക് കാണുന്നത് ഒരു വശത്ത് കാണുന്നത് മറുവശത്ത് മാമേന്ദ്ര തോട്ടിൽ ക്ലൗസ് ഇട്ടാൽ അവർക്ക് പലപ്പോഴും തിരിച്ചറിയാം.